സോളിഡ് സ്റ്റേറ്റ് വെൽഡിംഗ് നമ്മുടെ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് വെൽഡിംഗ് ടൈപ്പാണ് സോളിഡ് സ്റ്റേറ്റ് വെൽഡിംഗ്. അപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സോളിഡ് സ്റ്റേറ്റ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ആ സോളിഡ് സ്റ്റേറ്റിലായിരിക്കും നമുക്കവിടെ കോളസെൻസ് മിക്കവാറും നടക്കുന്നത്. അപ്പോൾ ഇവിടെ കോളസെൻസ് നടക്കുന്നത് അതായത് ജോയിനിങ് നടക്കുന്നത് നമ്മുടെ ആ ഒരു ബേസ് മെറ്റീരിയലിൻ്റെ മെൽറ്റിംഗ് പോയിന്റിനേക്കാളും താഴെ നിന്നിട്ടായിരിക്കും മിക്കവാറും ഒക്കെ കോളസെൻസ് നടക്കുന്നത്. അതുപോലെ തന്നെ സോളിഡ് സ്റ്റേറ്റ് വെൽഡിങ്ങിൽ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എന്താണ് ഫില്ലർ മെറ്റീരിയലിൻ്റെ ആവശ്യം ഉണ്ടാവുന്നില്ല. നമുക്ക് രണ്ട് മെറ്റീരിയൽസ് തമ്മിൽ ജോയിനിങ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വെൽഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ മെറ്റീരിയൽ അതേ സൈസിലുള്ള ആ കോമ്പോസിഷനുള്ള മെറ്റീരിയൽ ആഡ് ചെയ്യും. അതിനെയാണ് നമ്മൾ ഫില്ലർ മെറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് വെൽഡിങ്ങിൽ നമ്മൾ ഫില്ലർ മെറ്റലിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ ഇവിടെ നമുക്ക് ഫില്ലർ മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആ ഒരു ബേസ് മെറ്റൽ എന്താണോ ആ ബേസ് മെറ്റലിൽ തന്നെയാണ് ഉരുകിയിട്ട് നമ്മളിങ്ങനെ ജോയിനിങ് അല്ലെങ്കിൽ കോളസെൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തൊരു കാര്യം, നമുക്ക് ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് വെൽഡിങ്ങിന് നമുക്ക് പ്രഷർ വേണമെങ്കിൽ ഇല്ലെങ്കിൽ പ്രഷർ യൂസ് ചെയ്തില്ലാലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ പ്രഷർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെൽഡിങ്ങിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ടൈപ്പ് സോളിഡ് സ്റ്റേറ്റ് വെൽഡിംഗ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം പ്രധാനമായിട്ടും 4 ടൈപ്പിലാണ് നമുക്കിവിടെ വരുന്നത്. ഒന്നാമത്തെ ഫ്രിക്ഷൻ വെൽഡിംഗ് ആണ്, രണ്ടാമത്തത് അൾട്രാസോണിക് വെൽഡിംഗ് ആണ്, മൂന്നാമത്തത് ഡിഫ്യൂഷൻ വെൽഡിംഗ് ആണ്, നാലാമത്തത് എക്സ്പ്ലോസീവ് വെൽഡിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ 2 എണ്ണമാണ്, അതായത് ഫ്രിക്ഷൻ വെൽഡിങ്ങും അൾട്രാസോണിക് വെൽഡിങ്ങുമാണ് നമ്മുടെ സിലബസിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായി എന്താണ് ഫ്രിക്ഷൻ വെൽഡിംഗ് എന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫ്രിക്ഷൻ വെൽഡിങ് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർക്കണം എന്താണ് ഫ്രിക്ഷൻ വെൽഡിങ് എന്ന് നമുക്ക് മനസ്സിലാവും. കാര്യം നമ്മളിപ്പോൾ രണ്ട് മെറ്റീരിയൽ ബേസ് മെറ്റൽ 2 മെറ്റൽ തമ്മിൽ ജോയിനിങ് ചെയ്യേണ്ട 2 മെറ്റൽ തമ്മിൽ നമ്മൾ എടുക്കുകയാണ്. ആ മെറ്റലിനെ നമ്മൾ പരസ്പരം ഒന്ന് റിലേറ്റീവ് മൂവ്മെൻറ്റ് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരക്കുവാണെങ്കിൽ സാധാരണ അവിടെ നമുക്ക് ഫ്രിക്ഷൻ ഫോം ചെയ്യും. അങ്ങനെ ആ ഒരു ഫ്രിക്ഷൻ ഫോം ചെയ്യുന്നതുകൊണ്ട് നമുക്കവിടെ എന്താണ് ഹീറ്റ് ജനറേറ്റ് ചെയ്യും. അങ്ങനെ ആ ഒരു ഹീറ്റ് അങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന ആ ഹീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെൽഡിങ് നടത്തുന്നതെങ്കിൽ അങ്ങനെയുള്ള വെൽഡിങ്ങിനാണ് നമ്മൾ ഫ്രിക്ഷൻ വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ വർക്ക് പീസ്, ഈ ഫ്രിക്ഷൻ വെൽഡിങ്ങിൻ്റെ കേസിൽ നമ്മുടെ വർക്ക് പീസ് എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് മൂവിങ് ആയിരിക്കാം. അതല്ലെങ്കിൽ പരസ്പരം ഏതെങ്കിലും ഒരെണ്ണം 2 മെറ്റൽസിനാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു മെറ്റൽ മൂവിങ് ആയിരിക്കണം. ഓക്കെ, അതിൻ്റെ കാരണം ഇതാണ്, പരസ്പരം നമ്മൾ ഈ 2 മെറ്റൽസ് തമ്മിൽ റിലേറ്റീവ് മോഷൻ ഉണ്ടായാൽ മാത്രമേ നമുക്കവിടെ എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഫ്രിക്ഷൻ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ഫ്രിക്ഷൻ ഉണ്ടാവുന്നത് വഴിയാണ് നമുക്ക് എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, നമ്മുടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. ആ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഹീറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബേസ് മെറ്റൽ ആ ഒരു ജോയിനിങ് സർഫസിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കോണ്ടാക്റ്റുള്ള സർഫസിൽ എന്താണ് ആ മെറ്റൽസിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഡീഫോർമേഷനുള്ള ആ ഒരു സ്റ്റേറ്റിലേക്ക് അതിനെ നമ്മൾ എത്തിക്കും, റെഡ് ഹോട്ടിലേക്ക് നമ്മളവിടെ എത്തിക്കും. അതിനുശേഷം നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വെൽഡിങ് നമുക്കവിടെ കോളസെൻസ് നമുക്കവിടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഹൈ പ്രഷർ ഫോഴ്സ് അപ്ലൈ ചെയ്യും. നമ്മുടെ നമ്മുടെ ഈ വെൽഡിങ്ങിന് വേണ്ടി നമ്മൾ ഹൈ പ്രഷർ ഫോഴ്സ് അപ്ലൈ ചെയ്യും. ഇപ്പോൾ നമ്മൾ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ ആ ഒരു നമുക്ക് വന്നപ്പോഴൊക്കെ നമ്മൾ ആ ഒരു പൈപ്പിനെ ജോയിൻ ചെയ്തിരുന്നത് നമുക്ക് ഇതേപോലെ ഫ്രിക്ഷൻ വെൽഡിങ് ടെക്നിക്കൊക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നമ്മൾ പ്രഷർ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ 2 പൈപ്പുകൾ തമ്മിൽ ലാർജ് പൈപ്പുകൾ തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഫ്രിക്ഷൻ വെൽഡിങ് സാധാരണ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ ഈ ഏതെങ്കിലും ഒരു പൈപ്പ് ജോയിൻ ചെയ്യേണ്ട ഏതെങ്കിലും ഒരു പൈപ്പ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യും. അതിൻ്റെ ആ ഒരു റൊട്ടേഷൻ കാരണം നമുക്കവിടെ ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും, റിലേറ്റീവ് മൂവ്മെൻറ്റ് ഉണ്ടാവുകയും അങ്ങനെ ആ റിലേറ്റീവ് മൂവ്മെൻറ്റിൽ അവിടെ ഫ്രിക്ഷൻ ആ ഏത് കോണ്ടാക്ട് സർഫസ് ആണോ ഉണ്ടാവുക ആ കോണ്ടാക്ട് സർഫസിൽ ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുകയും അതുവഴി നമുക്ക് എന്താണ് ആ ഒരു ഹീറ്റ് ജനറേറ്റ് ചെയ്യുകയും നമ്മുടെ ആ മെറ്റൽസ് ജോയിനിങ് പോർഷനിൽ അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ട് സർഫസിൽ റെഡ് ഹോട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് നമ്മൾ 2 സൈഡിൽ നിന്ന് ഫോഴ്സ് അപ്ലൈ ചെയ്താൽ നമുക്ക് വേണ്ട കോളസെൻസ് ഇല്ലെങ്കിൽ നമ്മുടെ വെൽഡിങ് അവിടെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെന്താണ് സ്റ്റീൽ ബാർസിനെയും അതുപോലെ ട്യൂബ്സിനെയും എത്രയും ഡയമീറ്ററുള്ള 100 mm ഡയമീറ്റർ വരെയുള്ള ആ ഒരു സ്റ്റീൽ ബാർസിനെയൊക്കെ നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ഫ്രിക്ഷൻ വെൽഡിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രിക്ഷൻ വെൽഡിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സുകൾ നമുക്ക് 4 സ്റ്റെപ്പായിട്ട് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ കേസ് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് ഇതാണ് നമ്മുടെ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്, 2 സ്റ്റീൽ ബാറിനെ ജോയിൻ ചെയ്യണം. അതിൽ ഒന്നാമത്തെ സ്റ്റീൽ ബാർ എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് ഒരു നോൺ റൊട്ടേറ്റിംഗ് സ്റ്റീൽ ബാറാണ്. അതിനെ ഞാനവിടെ വെച്ചിരിക്കുകയാണ്, അതിനെ ഞാനൊരു പോയിന്റിൽ ഫിക്സഡ് ആക്കി വെച്ചിരിക്കുകയാണ്. അതിന് മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അതിലാണ് നമ്മൾ എന്താ അപ്ലൈ ചെയ്യുന്നത്, പ്രഷർ അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ഫിക്സഡ് ബാറിലാണ് പ്രഷർ അപ്ലൈ ചെയ്യുന്നത്.
ഇനി അടുത്ത രണ്ടാമത്തെ നമുക്ക് ജോയിനിങ് ചെയ്യേണ്ട അടുത്ത മെറ്റലാണ് നമ്മുടെ ഈ രണ്ടാമത്തെ മെറ്റൽ. ഈ രണ്ടാമത്തെ മെറ്റലിൽ നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്, നമ്മൾ ജസ്റ്റ് അതിന് റൊട്ടേഷൻസ് കൊടുക്കും. വേറെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് നമ്മളതിന് റൊട്ടേഷൻസ് സാധ്യമാക്കും. അങ്ങനെ റൊട്ടേറ്റിംഗ് ചെയ്യുന്ന റൊട്ടേഷൻ ചെയ്യുന്ന ആ ഒരു സ്റ്റീൽ ബാറിനെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഏതിലേക്ക്, നമ്മുടെ ഇപ്പോൾ ഫിക്സഡ് ആക്കി വെച്ചിരിക്കുന്ന നോൺ റൊട്ടേറ്റിംഗ് സ്റ്റീൽ ബാറിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ടച്ച് ചെയ്യിക്കും. അങ്ങനെ കൊണ്ടുവന്ന് ടച്ച് ചെയ്യിക്കുന്ന ഫിഗറാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് റൊട്ടേറ്റിംഗ് സ്റ്റീൽ ബാറിനെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു നോൺ റൊട്ടേറ്റിംഗ് ആ ഒരു രണ്ടാമത്തെ മെറ്റലിലേക്ക്, ബേസ് മെറ്റലിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ടച്ച് ചെയ്യിച്ചു. അങ്ങനെ ടച്ച് ചെയ്യിക്കുമ്പോൾ ഒരെണ്ണം അവിടെ റൊട്ടേറ്റിങ്ങും മറ്റത് നോൺ റൊട്ടേറ്റിങ്ങുമാണ്. അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് അവിടെ ഒരു റിലേറ്റീവ് മൂവ്മെൻറ്റ്, റിലേറ്റീവ് മോഷൻ നമുക്ക് ഈ രണ്ട് ബാറുകൾ തമ്മിലുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ കോണ്ടാക്ട് സർഫസിൽ ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യും. ആ ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ എന്താ, ഹീറ്റ് ജനറേഷൻ ഉണ്ടാകും. അങ്ങനെ ഹീറ്റ് ജനറേറ്റ് ചെയ്ത് ആ കോണ്ടാക്ട് സർഫസിൽ ഇതേപോലെ റെഡ് ഹോട്ടായിട്ട് ഉണ്ടാവും. ആ ഒരു കോണ്ടാക്ട് സർഫസ് റെഡ് ഹോട്ടായിട്ട് വരും. അങ്ങനെ ആ റെഡ് ഹോട്ട് അവസ്ഥയിൽ നമ്മൾ എന്താണ്, പ്രഷർ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. ഇനി നമുക്ക് വേണ്ട റിക്വയർമെൻ്റ് ആയിക്കഴിഞ്ഞാൽ ആ റെഡ് ഹോട്ട് നമുക്ക് ആ ഒരു മാറ്റം വരുത്താനൊക്കും എന്നുള്ള ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പ്രഷർ കുറച്ചുകൂടി അങ്ങോട്ട് ഇൻക്രീസ് ചെയ്യും. അങ്ങനെ ഇൻക്രീസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ അപ്സെറ്റ് ചെയ്ത്, അതായത് അപ്സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു റോഡുണ്ട്. ഈ റോഡ് നമ്മളിവിടെ ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ രണ്ട് റോഡുണ്ട് നമുക്ക്. ആ രണ്ട് റോഡ് നമ്മളിങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ്, ഇത്രയും പാർട്ട് മെൽറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്നിങ്ങനെ ഈ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഇതിനാണ് നമ്മൾ അപ്സെറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ രണ്ട് സൈഡിൽ നിന്നും കംപ്രസീവ് ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ ആ ഒരു മെറ്റീരിയൽ പുറത്തേക്ക് തള്ളി വരും. ആ ഒരു പുറത്തേക്ക് തള്ളി വരുന്ന ആ ഒരു ഫിനോമിനാണ് നമുക്ക് അപ്സെറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട റിക്വയർഡിങ് അപ്സെറ്റ് എത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഫോഴ്സ് റിലീസ് ചെയ്താലും നമുക്കവിടെ ആ ഒരു ഫ്രിക്ഷൻ വെൽഡിങ്ങിൻ്റെ പാർട്ട് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഈ ഫ്രിക്ഷൻ വെൽഡിങ് നടക്കുമ്പോൾ നമുക്ക് ആ അപ്സെറ്റ് നമുക്ക് വീണ്ടും ഫ്രിക്ഷൻ വെൽഡിങ് കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്സെറ്റ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ അപ്സെറ്റ് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് കുറേ മാനുഫാക്ചറിങ് പ്രോസസ്സുകളുണ്ട്. നമുക്ക് ഒന്നെങ്കിൽ അത് ഗ്രൈൻഡ് ചെയ്ത് കളയാം, അങ്ങനെയല്ല നമുക്ക് ആ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ അവിടെ അത് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു ഫ്രിക്ഷൻ വെൽഡിങ്ങിൻ്റെ കേസിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ അടുത്ത് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ കേസ് വരാൻ നേരത്തെ ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് സ്റ്റീൽ ബാർ തമ്മിൽ ജോയിൻ ചെയ്യുന്ന കേസാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡ് ഹോട്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു ഫ്രിക്ഷൻ മൂലം അവിടെ ഹീറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ആ ഹീറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിവിടെ എന്ത് വന്നിരിക്കുന്നത്, ആ ഒരു റെഡ് ഹോട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ റെഡ് ഹോട്ട് എത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും പ്രഷർ അപ്ലൈ ചെയ്യും. ഓക്കെ, രണ്ട് സൈഡിൽ നിന്നും പ്രഷർ അപ്ലൈ ചെയ്യും. ചിലപ്പോൾ ഒരു സൈഡിൽ നിന്നായിരിക്കും പ്രഷർ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ആ ജോയിനിങ്ങിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആകാം, നമുക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും പ്രഷർ അപ്ലൈ ചെയ്യാം. ഓക്കെ, സാധാരണ നമ്മൾ ഫിക്സഡിൻ്റെ അവിടെ നിന്നാണ് പ്രഷർ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ഫിക്സഡിൻ്റെ അവിടെ നിന്ന് പ്രഷർ അപ്ലൈ ചെയ്താൽ എന്താണ്, നമുക്ക് ഇവിടെ ഇതേപോലെ അപ്സെറ്റിംഗ് ആയിട്ട് കുറച്ച് പാർട്ട് ഇങ്ങനെ പൊങ്ങി വന്നിരിക്കും. എല്ലാ സൈഡും 360 ഡിഗ്രിയിൽ നിന്നും അതിനെ അപ്സെറ്റിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് ആ ജോയിൻറ്റ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യുക, ഇതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട ഫ്രിക്ഷൻ വെൽഡിങ് നമുക്കവിടെ ആയിട്ടുണ്ടാവും. ഇതാണ് കറക്റ്റ് അതിൻ്റെ റെഡ് ഹോട്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്നതാണ്, ഇതാണ് നമ്മുടെ റെഡ് ഹോട്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഫോഴ്സ് അപ്ലൈ ചെയ്യും, കംപ്രസീവ് ഫോഴ്സ് അപ്ലൈ ചെയ്യും. കംപ്രസീവ് ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് വെൽഡ് ആയി കഴിഞ്ഞാൽ, ഈ രണ്ട് മെറ്റീരിയൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലരും നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളത് ആ ഒരു ഫോഴ്സിനെ റിലീസ് ചെയ്യുക. പ്രഷർ ഫോഴ്സിനെ റിലീസ് ചെയ്യുമ്പോൾ എന്നിട്ട് അതിന് കുറച്ച് സമയം അവിടെ ആ ഒരു സോളിഡിഫിക്കേഷന് വേണ്ടിയിട്ട് വെക്കുക. സോളിഡിഫിക്കേഷനും കൂളിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു മാറ്റിയെടുത്ത് നമുക്ക് ആ ഗ്രൈൻഡ് ചെയ്ത് സർഫസ് ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റിനെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തിനു വേണ്ടിയാണോ ഇൻറ്റൻഡഡ് സർവീസ് ആയിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളതിനകത്ത് നമ്മുടെ ഫ്രിക്ഷൻ വെൽഡിങ്. അടുത്ത് നമുക്കുള്ളത് അൾട്രാസോണിക് വെൽഡിംഗ് ആണ്. അൾട്രാസോണിക് വെൽഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പോപ്പുലർ വെൽഡിംഗ് ടെക്നിക്സിൽ ഒന്നാണ് നമ്മുടെ അൾട്രാസോണിക് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ അൾട്രാസോണിക് എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അൾട്രാസോണിക് എനർജി അറ്റ് ഹൈ ഫ്രീക്വൻസീസ്, അതായത് 20 മുതൽ 40 കിലോ ഹെർട്സ് വരെയുള്ള ഹൈ ഫ്രീക്വൻസി അൾട്രാസോണിക് എനർജി നമ്മൾ യൂസ് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ അൾട്രാസോണിക് ഫ്രീക്വൻസി ആ ഒരു എനർജി യൂസ് ചെയ്തിട്ട് നമ്മൾ ലോ ആംപ്ലിറ്റ്യൂഡിലുള്ള മെക്കാനിക്കൽ വൈബ്രേഷൻസ് ഉണ്ടാക്കും. ആ ലോ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ 1 to 25 മൈക്രോമീറ്റർ വരെയുള്ള ആ ഒരു മെക്കാനിക്കൽ വൈബ്രേഷൻസ് ആയിട്ട് നമ്മളതിനെ കൺവെർട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ വെൽഡിങ്ങിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വെൽഡിംഗ് ടെക്നിക് കൂടിയാണ് ഈ അൾട്രാസോണിക് വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വൈബ്രേഷൻസ് ആ ഒരു നമ്മളൊരു വൈബ്രേഷൻസ് നമ്മൾ ഇതുവഴി അൾട്രാസോണിക് വഴി നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ വൈബ്രേഷൻസിന് ഹീറ്റ് ലിബറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ആ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണോ നമ്മൾ ആ ഒരു ജോയിനിങ് ഉദ്ദേശിക്കുന്ന പോയിന്റ്, ആ പോയിന്റിലാണ് അത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് അത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവിടെ ഫ്യൂഷൻ നടക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു റെഡ് ഹോട്ടിലേക്ക് എത്തുകയും അങ്ങനെ അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വെൽഡിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അൾട്രാസോണിക് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് വെൽഡിംഗ് ടെക്നിക്കായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ വെൽഡിംഗ് ടൈംസ് എന്ന് പറയുന്നത് നമുക്ക് 0.1 to 1 seconds ആണ് നമ്മൾ ആ ഒരു വെൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സമയമെടുക്കുന്നത്. ഓക്കെ. ഇനി എന്താണ് അൾട്രാസോണിക് വെൽഡിങ്, അതിൻ്റെ വർക്കിംഗ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് അൾട്രാസോണിക് വെൽഡിങ്ങിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഫ്രീക്വൻസി കൺവെർട്ടറാണ്. ഇതാണ് ഫ്രീക്വൻസി കൺവെർട്ടർ. ഇപ്പോൾ നമ്മുടെ പവർ സപ്ലൈ എന്ന് വെച്ചാൽ നമ്മുടെ ഇലക്ട്രിക് പവർ സപ്ലൈ എന്ന് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ലോ പവർ സപ്ലൈനെ നമ്മൾ എന്താക്കും, ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറായിട്ട് കൺവെർട്ട് ചെയ്യുന്നതിനാണ് നമ്മളിവിടെ എന്ത് യൂസ് ചെയ്യുന്നത്, ഒരു ഫ്രീക്വൻസി കൺവെർട്ടർ യൂസ് ചെയ്യുന്നത്. ആ ഫ്രീക്വൻസി കൺവെർട്ടറിൽ നിന്നുള്ള ആ ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവർ ഔട്ട്പുട്ടിനെ നമ്മളൊരു ട്രാൻസ്ഡ്യൂസറിനകത്തേക്ക് കണക്ട് ചെയ്യും. ആ ട്രാൻസ്ഡ്യൂസർ എന്താണ് ചെയ്യുന്നത് നമുക്കറിയാം. ട്രാൻസ്ഡ്യൂസർ ഒരു ഫോം ഓഫ് എനർജീനെ മറ്റൊരു ഫോം ഓഫ് എനർജി ആയിട്ട് കൺവെർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ഈ ഫ്രീക്വൻസി കൺവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറാണ്. ആ ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറാണ് നമ്മുടെ ട്രാൻസ്ഡ്യൂസറിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഡ്യൂസറിൻ്റെ ഇൻപുട്ടായ ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറിനെ കൺവെർട്ട് ചെയ്ത് എന്താണ്, മെക്കാനിക്കൽ വൈബ്രേഷൻസ് ആക്കുക, അതായത് വൈബ്രേറ്റിംഗ് എനർജി ആക്കാനായിട്ട് ആ ഒരു കഴിയുന്ന ഒരു എക്യുപ്മെൻ്റ് അല്ലെങ്കിൽ ഡിവൈസാണ് നമ്മുടെ ട്രാൻസ്ഡ്യൂസർ എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ട്രാൻസ്ഡ്യൂസറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ വൈബ്രേഷൻസ് ആണ്. അത്രയും ഫ്രീക്വൻസിയിലുള്ള മെക്കാനിക്കൽ വൈബ്രേഷൻസ് ആണ് നമുക്ക് ഈ ട്രാൻസ്ഡ്യൂസർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഈ ട്രാൻസ്ഡ്യൂസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്ഡ്യൂസറിൻ്റെ ഔട്ട്പുട്ട് നമുക്കറിയാം എന്താണ്, മെക്കാനിക്കൽ വൈബ്രേഷൻ അല്ലെങ്കിൽ വൈബ്രേറ്റിംഗ് എനർജിയാണ്. ആ വൈബ്രേറ്റിംഗ് എനർജീനെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ആക്ട് ചെയ്യിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലേക്ക് തന്നെ അത് ആക്ട് ചെയ്യിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്, നമുക്കിവിടെ ഒരു പാർട്ടാണ് ഹോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഡ്യൂസറിൻ്റെ ഔട്ട്പുട്ടായിട്ടുള്ള മെക്കാനിക്കൽ വൈബ്രേഷനെ അല്ലെങ്കിൽ വൈബ്രേറ്റിംഗ് എനർജീനെ എവിടെയാണോ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ആ ഒരു മെറ്റൽ പാർട്സ് ഉള്ളത്, എവിടെയാണോ നമുക്ക് ജോയിനിങ് എന്ന് പറഞ്ഞ കറക്റ്റ് പോയിന്റ് നമുക്ക് വേണ്ടത്, ആ പോയിന്റിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് കോൺസെൻട്രേറ്റ് ചെയ്യിക്കാനായിട്ടാണ് നമുക്ക് ഈ ഹോൺ എന്ന് പറയുന്ന ഈ ഒരു പാർട്ട് നമ്മൾ ഈ അൾട്രാസോണിക് വെൽഡിങ്ങിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ. ഇനി അത് കഴിഞ്ഞാൽ ഈ 3 പാർട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ ആൻവിലാണ്. ആൻവിൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ എല്ലാ വർക്ക്ഷോപ്പിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആൻവിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്കിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെൽഡ് ചെയ്യേണ്ട ആ ഷീറ്റ്സിനെ, ഇവിടെ ഇപ്പോൾ ലാബ് ജോയിൻ്റാണ് കാണിച്ചിട്ടാണ്, അപ്പോൾ വെൽഡ് ചെയ്യേണ്ട ആ പ്ലേറ്റ്സിനെ നമ്മൾ എന്ത് ചെയ്യാണ്, സപ്പോർട്ട് ചെയ്ത് വെക്കാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, നമ്മളുടെ ആൻവിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ എനിക്കിനി ഇവിടെ ജോയിൻ ചെയ്യേണ്ട ആ ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് ഇതാണ് ജോയിൻ ചെയ്യേണ്ട പ്ലേറ്റ്. അപ്പോൾ ഞാൻ ആ ജോയിൻ ചെയ്യേണ്ട പ്ലേറ്റിനെ എവിടെ കൊണ്ടുവരും, നമ്മുടെ ഈ ഒരു ഹോണിൻ്റെ ഈ ഒരു ആൻവിലിൽ നിന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് ഹോണിൽ അവിടേക്ക് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഈ ഹോൺ നമുക്കറിയാം, നമുക്ക് എന്താണ്, ഹീറ്റ് എവിടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ മെക്കാനിക്കൽ വൈബ്രേഷൻസിനെ എവിടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പോയിന്റ് അനുസരിച്ച് ഈ ഒരു ഹോൺ നമ്മൾ ആ ഒരു മെക്കാനിക്കൽ വൈബ്രേഷൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക നമ്മുടെ വർക്ക് പീസിൽ. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ജോയിൻറ്റ് വേണ്ടെങ്കിൽ നമ്മൾ ഇവിടേക്ക് എന്ത് ചെയ്യുക, ആ ഒരു മെക്കാനിക്കൽ വൈബ്രേഷനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ മെക്കാനിക്കൽ വൈബ്രേഷൻ ഇവിടെ നമ്മൾ വരുമ്പോൾ അത്രയും സെക്കൻഡിൽ ഇത്രയും ഫ്രീക്വൻസിയിലാണ് അത് മൂവ് ചെയ്യുന്നത് ഓർക്കണം. അപ്പോൾ നമുക്കിവിടെ എന്താണ് സാധാരണ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ ഫ്രിക്ഷൻ ഉണ്ടാവും. ഈ 2 പ്ലേറ്റ് തമ്മിൽ അത്രയും നല്ലൊരു മൂവ്മെൻറ്റിൽ, ആ ഒരു മെക്കാനിക്കൽ മൂവ്മെൻറ്റ് നമുക്ക് ഈ 2 പ്ലേറ്റിനിടയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫ്രിക്ഷൻ ഫോം ചെയ്യും. അങ്ങനെ ആ ഫ്രിക്ഷൻ ഫോം ചെയ്യുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി അവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ആ ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റാണ് നമുക്കിവിടെ എന്താണ്, ഈ 2 മെറ്റലിനെ തമ്മിൽ ജോയിൻ ചെയ്യാനുള്ള ആ ഒരു മെറ്റലിനെ തമ്മിൽ ജോയിൻ ചെയ്യാനുള്ള ആ ഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് 2നെ എത്തിക്കാനുള്ള ആ ഒരു ഹീറ്റ് എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിക്ഷൻ മൂലമാണ്. ഓക്കെ. അപ്പോൾ ഈ ഒരു ഹീറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എവിടെയാണോ നമുക്ക് ആ ഒരു ജോയിനിങ് ചെയ്യേണ്ടത് ആ പോർഷനെ നമ്മൾ ഫ്യൂസ് ചെയ്യിക്കും, അല്ലെങ്കിൽ ഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് എത്തും. വീണ്ടും നമ്മൾ ഈ പ്രഷർ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു ജോയിൻറ്റ് നമുക്ക് ഇല്ലെങ്കിൽ കോളസൻസ് നമുക്ക് അവിടെ ലഭിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ അൾട്രാസോണിക് വെൽഡിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ അൾട്രാസോണിക് വെൽഡിങ്ങിൽ നമുക്കൊരു പവർ സപ്ലൈനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറായിട്ട് കൺവെർട്ട് ചെയ്യും. അതിനെ ഒരു ട്രാൻസ്ഡ്യൂസർ യൂസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഹൈ ഫ്രീക്വൻസി ഇലക്ട്രിക് പവറിനെ നമ്മൾ മെക്കാനിക്കൽ വൈബ്രേഷൻസ് ആയിട്ട് കൺവെർട്ട് ചെയ്യും. ആ മെക്കാനിക്കൽ വൈബ്രേഷൻസിനെ നമ്മളൊരു ഹോൺ ഉപയോഗിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് എവിടെയാണോ നമുക്ക് ആ ജോയിനിങ് ആവശ്യമുള്ളത്
അവിടേക്ക് നമ്മൾ അപ്ലൈ ചെയ്യും. ഓക്കെ, അങ്ങനെ അവിടേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതെല്ലാം പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സായിരിക്കും. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ആ ഒരു ഫ്രിക്ഷൻ, എവിടെയാണോ നമുക്ക് ജോയിനിങ് ചെയ്യേണ്ട ആ പോർഷനിൽ ഫ്രിക്ഷൻ ഉണ്ടാവുകയും ഫ്രിക്ഷൻ മൂലം ഹീറ്റ് ജനറേറ്റ് ചെയ്യുകയും, ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു മെറ്റൽസ് അവിടെ ഉരുകുകയും മെൽറ്റ് ചെയ്യുകയും ഫ്യൂസിങ് സ്റ്റേജിലേക്ക് എത്തുകയും, ആ ഫ്യൂസിങ് സ്റ്റേജിലേക്ക് എത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫോഴ്സ് അപ്ലൈ ചെയ്യാതെ തന്നെയും നമുക്ക് എന്താക്കാം, ഈ ഒരു ജോയിൻറ്റ് നമുക്കവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അൾട്രാസോണിക് വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിക്ഷൻ വെൽഡിങ്ങും അതുപോലെ അൾട്രാസോണിക് വെൽഡിങ്ങും ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ രണ്ടും നമുക്ക് എന്തായാലും എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു 2 ടോപ്പിക്ക്, ഫ്രിക്ഷൻ വെൽഡിങ്ങും അതുപോലെ അൾട്രാസോണിക് വെൽഡിങ്ങും നമ്മളൊന്ന് പഠിച്ചു വെച്ചുകൊള്ളുക. അതേപോലെ തന്നെ ഈ ഫിഗർ വരക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അൾട്രാസോണിക് വെൽഡിങ് ചോദിക്കണമെങ്കിൽ ഇതേപോലെ തന്നെ ആ ഒരു ഫിഗർ വരക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ഫിഗർ നോക്കിയിട്ട് നമുക്ക് വരച്ച് വെക്കുന്നതാണ്. കാര്യം ഈ ഒരു മാനുഫാക്ചറിങ് എഞ്ചിനീയറിംഗിൽ നമുക്കതിനകത്ത് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മൾ ഈ എല്ലാത്തിൻ്റെയും ഫിഗർ വരക്കുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് വെൽഡിങ്ങിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ സോളിഡ് സ്റ്റേറ്റ് വെൽഡിങ്ങിൽ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള 2 പാർട്ടായിരുന്നു ഫ്രിക്ഷൻ വെൽഡിങ്ങും അതുപോലെ തന്നെ അൾട്രാസോണിക് വെൽഡിങ്ങും. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇതിന് മെസ്സേജ് ചെയ്യുക, അതല്ലെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കുകയോ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.